ജീനുവിൻ്റെ ഇൻസൈഡ് ഔട്ട് എന്ന പരിപാടിയിലേക്ക്. ഓക്കെ. പ്രേക്ഷകൻ്റെ മനസ്സിലാണ് ഒരു ചലച്ചിത്രകാരൻ്റെ ഇടം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് താങ്കൾ, പ്രത്യേകിച്ച് ഒരു ജനപ്രിയ കലാ ചിത്രകാരനായി ചലച്ചിത്രകാരനായി നിൽക്കുമ്പോൾ. നമ്മൾ കൊടുക്കുന്ന സിനിമയുടെ ഉള്ളടക്കത്തെ സ്വീകരിക്കുന്നതിലും പ്രേക്ഷകൻ്റെ പൊതുവെയുള്ള മനോഭാവത്തിലും അവൻ്റെ നിലപാടിലും ഒക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണോ സിനിമകളുടെ എണ്ണത്തിലും അങ്ങയുടെ ഭാഗത്തു നിന്ന് കുറവുകൾ ഉണ്ടായിരിക്കുന്നത്? ഇപ്പോൾ പൊതുവെ നമുക്കറിയാലോ, ഇപ്പോൾ ഒരുപാട് സിനിമകൾ വന്നുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മുടേതായ ഒരു സ്പേസ് ഉണ്ട്, അപ്പോൾ അത് അതേ രീതിയിൽ തന്നെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റണം. അതുകൊണ്ട് എടുക്കുന്ന ഇടവേളകളാണ് തീർച്ചയായിട്ടും, അല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഭാവതീവ്രമായ ക്ലൈമാക്സും അല്ലെങ്കിൽ അത്തരം ഇമോഷണൽ സ്ഫോടനങ്ങളുള്ള കഥകളും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം നമുക്കത് സമീപിക്കാൻ പറ്റില്ല. കാരണം 10 വർഷം മുമ്പുള്ളൊരു സിനിമ കാഴ്ചയല്ല, അല്ലെങ്കിൽ പ്രേക്ഷകരുടെ മനോഭാവമല്ല സിനിമയോട് ഇപ്പോൾ ഉള്ളത്. അതിന് കാരണം മാറിയ ജീവിത ശൈലി എല്ലാം ഉണ്ട്, ആസ്വാദനത്തിൽ വന്നിട്ടുള്ള വ്യത്യാസം. പിന്നെ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ഇമോഷൻസിനെ കാണുന്ന രീതിയിൽ, പ്രത്യേകിച്ച് മലയാളിക്ക് അത് കുറച്ച് ഭയങ്കരമായിട്ട് മാറ്റം വന്നിട്ടുണ്ട്, എനിക്ക് മറ്റ് അയൽ സംസ്ഥാനങ്ങളെക്കാളും. അതിന് കാരണം നമ്മുടെ ഇവിടുത്തെ ന്യൂസ് ചാനലുകളൊക്കെ ഒരുപാടുള്ളതുകൊണ്ട് ന്യൂസ് ചാനൽ കാണുന്ന വിസ്ഫോടക രംഗങ്ങൾ ഒരുപക്ഷെ സിനിമയിൽ കാണുന്നതിനേക്കാളും ശക്തമായിട്ടാണ്. അപ്പോൾ ഇത് സിനിമയിൽ ഇതൊന്നുമല്ല എന്നുള്ളൊരു തോന്നൽ വന്നു. അപ്പോൾ പൊതുവെ ചലച്ചിത്രകാരന്മാർ മാറി ചിന്തിച്ച് അപ്പോൾ കഥ മാറി, കഥ പറയുന്ന രീതി മാറി, അതിൻ്റെ ഒരു ഇതാണ് ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് മലയാള സിനിമയിൽ കാണുന്നത്. അതൊരർത്ഥത്തിൽ നല്ല മാറ്റമാണ്, പക്ഷേ അത് എത്രമാത്രം നിലനിൽക്കും എന്ന് നമുക്കറിയില്ല. ഇപ്പോൾ ഭരതനെ പോലെ, പി എൻ മേനോനെ പോലെ, സേതുമാധവനെ പോലെയൊക്കെയുള്ള വളരെ പ്രഗത്ഭമതികളായ സിനിമാ പ്രവർത്തകരുടെ, ചലച്ചിത്ര പ്രവർത്തകരുടെ ഇടത്തിൽ നിന്നാണ് അങ്ങ് വരുന്നത്. ഇപ്പോൾ ഒരു സിനിമയെക്കുറിച്ചുള്ള ആലോചനയിൽ നിൽക്കുന്നു, പുതിയൊരു സിനിമ വരാൻ പോകുന്നു, അതിൻ്റെ എഴുത്തിൽ നിൽക്കുമ്പോൾ ഞാൻ എന്ത് പറയണം, അത് എന്ത് പ്രസക്തമുള്ള എന്ത് പ്രസക്തി ആയിരിക്കണം അത് കാലത്തിലേക്കോ അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് നൽകേണ്ടത് എന്ന് ചിന്തിക്കുന്നു ഒരു ചലച്ചിത്രകാരൻ എന്ന നിലയ്ക്ക്. എന്താണ് ഒരു സിനിമയുടെ ഉള്ളടക്കം അങ്ങയുടെ കാഴ്ചപ്പാടിൽ ഈ കാലഘട്ടത്തിൽ? നമുക്ക് സിനിമയ്ക്ക് എന്ത് വിഷയവും പറയാം, അതിൻ്റെ അകത്ത് കാലവും ഒന്നും ഒരു പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പഴയ കാലത്തുള്ള വിഷയങ്ങളും നമുക്കിപ്പോൾ പ്രസക്തമാണെങ്കിൽ, അതായത് നമ്മളൊരു ചലച്ചിത്രകാരനെ അത് സിനിമയാക്കണം എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് പറയാം. ഞാൻ മനസ്സിലാക്കുന്ന ഇപ്പോൾ പുതിയ തലമുറ കുറച്ചും കൂടിയും കാര്യങ്ങളെ ലളിതമായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞവർ അവരുടെ ജീവിത രീതികൾ അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഒരുപാട് ഇമോഷണലായിട്ടുള്ള കഥകളും കാര്യങ്ങളും നമുക്ക് ആ രീതിയിൽ അത്ര ശക്തമായിട്ട് പറയേണ്ടതില്ല. അതല്ലാണ്ട് തന്നെ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു മറ്റൊരു കാര്യം, ഇപ്പോൾ നമ്മൾ ഞാനൊക്കെ നിൽക്കുന്നിടം, അതായത് ഒരു ചലച്ചിത്രമായിരുന്നുള്ള രീതിയിൽ നമ്മളിപ്പോൾ ഒരു കുറേ വർഷങ്ങൾ സിനിമയിൽ പ്രവർത്തിച്ച രീതിക്ക് നമുക്ക് നമ്മുടേതായ ഒരു ഉത്തരവാദിത്വമുണ്ട്. ഇപ്പോൾ എനിക്കതാണ് തോന്നുന്നത്, ഒരു സംവിധായകൻ എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്യുന്ന സിനിമ ഇങ്ങനെയായിരിക്കണം എന്നുള്ളത് പ്രേക്ഷകൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിലുപരി സിനിമ എന്ന മാധ്യമത്തോട് നമുക്കൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അത് ആദ്യകാലത്തൊക്കെ അത്രമാത്രം ഉണ്ടായില്ല എന്നെനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. അത് ഞാൻ മാത്രമല്ല, എല്ലാവരും അങ്ങനെയാണ്. കാരണം നമ്മുടെ നിലനിൽപ്പ് സിനിമയിൽ പിടിച്ചു നിൽക്കാനുള്ള കുറേ വ്യഗ്രതയ്ക്കിടയിൽ നമ്മൾ, പക്ഷെ ഇപ്പോൾ അതല്ല, സിനിമ എന്ന മാധ്യമത്തോട് നമുക്കൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഞാനുണ്ടാക്കുന്നൊരു സിനിമ, ഞാൻ പറയുന്നൊരു വിഷയം, സിനിമയിലൂടെ പറയുന്നൊരു വിഷയം തീർച്ചയായും പ്രേക്ഷകരെ മറ്റു രീതിയിൽ സ്വാധീനിക്കുന്നതിനപ്പുറത്ത് നല്ല സന്ദേശങ്ങൾ, ഒരു മെസ്സേജുള്ള സിനിമ എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്, ഒരു റോങ് ആയിട്ടുള്ളൊരു മെസ്സേജ് അതല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാടിലേക്ക് പ്രേക്ഷകരെ, പുതിയ തലമുറയെ എത്തിക്കരുത് എന്നെനിക്ക് നിർബന്ധമുണ്ട്. ഇന്ത്യൻ എന്നുള്ള ഒരു ഇന്ത്യക്കാരെന്നുള്ള രീതിയിൽ നമുക്ക് ഒരു മതേതര രാഷ്ട്രത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് നമ്മുടെ സൊസൈറ്റിയോടൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അത് വിട്ടിട്ടൊരു സിനിമ ചെയ്യരുതെന്ന് മാത്രമേ ഞാൻ എന്നും ആഗ്രഹിക്കാം. പക്ഷേ അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പം 80കളിലെ ഒരു മധ്യത്തിൽ സിനിമാ ലോകത്തേക്ക് സജീവമായൊരു വ്യക്തിയാണ് താങ്കൾ. അന്ന് മുതൽ പറയുമ്പോൾ മലയാള സിനിമകൾ എന്നുള്ളതിനൊരു ഐഡൻറ്റിറ്റി ഉണ്ട്. ദേശീയ തലത്തിൽ സിനിമകൾക്ക് 2 ഭാഷാ സിനിമകളാണ് അത്തരത്തിൽ സജീവം, ഒന്ന് മലയാളിയുടെയും മറ്റൊന്ന് ബംഗാളിയുടെയും. ഇതിൽ മലയാള സിനിമകൾക്ക് എന്നും അതിൻ്റെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്. അതിൽ ഇപ്പോൾ പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ എടുത്താൽ, ഇപ്പോൾ രഞ്ജിത്തിൻ്റെ കഥയിൽ വന്ന് പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ എടുത്താൽ, അന്നത്തെ പ്രാദേശിക വാർത്തകൾ പോലുള്ള സിനിമകൾ എടുത്താൽ, ഇതിനകത്തൊക്കെ നമ്മുടെ ഗ്രാമങ്ങൾ, നമ്മുടെ താഴെത്തട്ടുള്ള ആളുകളുടെ ബിംബങ്ങൾ, ഒരു ക്യാരക്ടർ മതി അന്നത്തെ സാമൂഹ്യ ജീവിതത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ് അതിനകത്ത് ഏറ്റവും ചെറിയ കാര്യം. അന്ന് പ്രത്യേകിച്ച് ജഗതിയെപ്പോലുള്ളവർ അന്നൊക്കെ ചെയ്തിരിക്കുന്ന ക്യാരക്ടർ വളരെ പരിച്ഛേദമായിരുന്നു. ഇന്നൊരു സിനിമ എടുക്കുമ്പോൾ മലയാളിത്വം എന്ന് പറയാൻ അതിനകത്തില്ല. കാര്യം മലയാളിത്വം എന്ന് പറഞ്ഞൊരു സിനിമ എടുക്കാൻ ഇന്ന് നമുക്കുണ്ടോ, അങ്ങനെയൊരു സാമൂഹ്യ പശ്ചാത്തലത്തെ അവതരിപ്പിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നൊക്കെയുള്ളത് വളരെ പ്രസക്തമായ കാര്യങ്ങളാണ്. അന്നത്തെ ആ ഒരു അത്രയും ചാരുത, അത്രയും ആർജവം ഇനി സിനിമകളിലൂടെ കഴിയുമോ, മലയാളിയുടേതെന്ന് പറയുന്ന ഐഡൻറ്റിറ്റി ഉള്ള സിനിമകൾ? സ്ക്രീനിൽ മലയാളി സാന്നിധ്യം അല്ലെങ്കിൽ മലയാളിയുടേതായ ഐഡൻറ്റിറ്റി ഉള്ള സിനിമകൾ ഇല്ല എന്നുള്ളത് സത്യമാണ്. അതിന് 2 കാരണങ്ങളുണ്ട് എനിക്ക് തോന്നുന്നത്. ഒന്ന്, നമ്മളൊരു ആഗോള സമൂഹമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട് മലയാളികൾ. കാരണം നമുക്ക് എല്ലാ സൗകര്യമുണ്ട്, ഇപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ ജീവിത രീതിയിൽ തന്നെ നമ്മളൊരു ആഗോള സമൂഹമാണ്, നമ്മളൊരു മലയാളി സമൂഹമല്ല.
ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലായാലും ശരി, വസ്ത്രം ധരിക്കുന്ന കാര്യത്തിലായാലും ചിന്തിക്കുന്ന കാര്യത്തിലായാലും ഒക്കെ മാറിയതുകൊണ്ട് തന്നെ സിനിമയിൽ ആ മാറ്റം ഉണ്ടാവും. അത് പുതിയ തലമുറയിലെ സംവിധായകർ സിനിമ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അവരെ ആ രീതിയിൽ കുറ്റപ്പെടുത്താൻ പറ്റില്ല. നിങ്ങൾ ഞങ്ങളൊക്കെ ഉണ്ടാക്കിയ സിനിമ പഴയ സിനിമകൾ കാണൂ അതുപോലെ ഉണ്ടാക്കൂ എന്ന് പറയാൻ നമുക്ക് യാതൊരു അവകാശവുമില്ല. ഇപ്പോൾ നമ്മളൊരു ചൈനീസ് സിനിമ കണ്ടു കഴിഞ്ഞാൽ ചൈനയിലും ഇതുപോലെ കൊച്ചു സംസ്ഥാനങ്ങളെല്ലാം ഉണ്ടാകും, പക്ഷേ നമ്മളൊരു ചൈനീസ് സിനിമ എന്നുള്ള രീതിയിൽ അതിന് കാണുന്നുള്ളൂ അല്ലേ. ചൈനയിലൊരു സംസ്ഥാനത്തിൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ നമ്മളതിനെ കാണുന്നില്ല. പക്ഷെ നമ്മൾ മലയാള സിനിമയുടെ ഒരു പരിമിതി, അതൊരു നമുക്ക് വേറെ വഴിയില്ല. നമ്മൾ പുറത്തൊരാൾ സിനിമ കാണുമ്പോൾ ഒരു ഇന്ത്യൻ സിനിമ എന്നുള്ള രീതിയിൽ മലയാള സിനിമയെ കാണുന്നുണ്ടോ എന്ന് നമുക്കറിയാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് നമ്മുടേതായ കൊച്ചു സിനിമകൾ ഉണ്ടായേ പറ്റൂ. അത് നമ്മൾ അടുത്ത തലമുറയ്ക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു വലിയ ഒരു ഇതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായ സിനിമയില്ല ഉണ്ടാവും. മലയാളിയെ സ്വാധീനിക്കുന്ന ക്ലാസിക്കൽ ലെവലിൽ, അത് അവനെ സ്വാധീനിക്കുന്ന തരത്തിൽ, അവൻ ഇഷ്ടപ്പെടുന്ന തരത്തിൽ സംഗീതത്തെ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഏത് സിനിമ എടുത്താലും അതിൽ ചിലതൊക്കെ സംഗീതമയമായ സിനിമകൾ കൂടിയുണ്ട് അതിനകത്ത്. ഇത് ബേസിക്കലി സംഗീതത്തോട് തോന്നിയൊരു അഭിനിവേശമാണോ, അതിനോട് തോന്നിയൊരു താല്പര്യമാണോ, അതോ ഉള്ളിൽ സംഗീതം ഉള്ളത് കൊണ്ടാണോ സിനിമകൾക്ക് ആ ഒരു സംഗീതത്തിൻ്റെ താളവും അതിനകത്ത് വന്നിരിക്കുന്ന പാട്ടുകൾ പോലും എല്ലാം മലയാളി എന്നും ഓർക്കുന്ന, മലയാളി എപ്പോഴും തൊട്ടുണർത്തുന്ന പാട്ടുകൾ കൂടിയാണ്, അത് അത്രമേൽ സംഗീതത്തോടുള്ള താല്പര്യം ഉള്ളിൽ സംഗീതം ഉള്ളതുകൊണ്ട്? തീർച്ചയായിട്ടും എനിക്ക് സംഗീതത്തോട് താല്പര്യമുണ്ട്. ഞാനത് ചെറുപ്പം മുതലേ പാട്ടുകൾ ഒരുപാട് കേൾക്കുകയും പാട്ടുകൾ, പ്രത്യേകിച്ചും ചലച്ചിത്ര ഗാനങ്ങൾ, ഞാനല്ലാതെ ക്ലാസിക്കൽ സംഗീതമായിട്ടൊന്നും എനിക്ക് ബന്ധമില്ല, ചലച്ചിത്ര ഗാനങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തിയാണ്. പ്രത്യേകിച്ചും അതിൻ്റെ സാഹിത്യം, സംഗീതം ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷേ സാഹിത്യം കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരാളായിരുന്നു പണ്ട്. പ്രത്യേകിച്ച് വയലാറ് ഭാസ്കർ മാഷു ഒ എൻ വി സാറിൻ്റെ ഒക്കെ പാട്ടുകളുടെ വരികളൊക്കെ ഹൃദ്യസ്ഥമായൊരു കാലമുണ്ടായിരുന്നു എനിക്ക്. സിനിമയിലേക്ക് കടന്നു വരാനുള്ള കാരണം പോലും ചലച്ചിത്ര ഗാനങ്ങളാണെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ദാസേട്ടൻ്റെ ശബ്ദം, ദാസേട്ടൻ്റെ പാട്ടുകൾ. അപ്പോൾ സിനിമയിലേക്ക് വന്ന് പെട്ടപ്പോഴും സിനിമയിൽ സംഗീതം വേണം എന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ നന്നായിട്ട് ആ സിനിമയിലെ പാട്ടുകൾ പിക്ചറൈസ് ചെയ്യുന്ന സംവിധായകരുടെ കൂടെ ജോലി ചെയ്തതിൻ്റെ ഒരു ഗുണം കൂടി ആയിരിക്കാം. നമ്മുടെ സംഗീതം തന്നെ മാറിയില്ല മലയാളിയുടെ. ഞാൻ നേരത്തെ പറഞ്ഞ വരി ഭക്ഷണവും വസ്ത്രമൊക്കെ മാറിയ പോലെ തന്നെ സംഗീതത്തോടുള്ള താല്പര്യത്തിൽ തന്നെ മാറ്റം വന്നില്ല പുതിയ തലമുറ. അപ്പോൾ വെസ്റ്റേണൈസ്ഡ് ആയിട്ടുള്ള പാട്ടുകൾ മാത്രം മതി എന്ന് വിചാരിക്കുമ്പോൾ അതിലേക്ക് മലയാളത്തെ കൂട്ടുപിടിക്കുമ്പോഴാണ് നമ്മൾ കിടന്ന് രണ്ടുമല്ലാത്ത ഒരു സംഭവം വരുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പാറിനകത്ത് ചിക്കൻ കഷ്ണം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടാക്കുന്ന പോലത്തെ ഒരു അവസ്ഥ നമുക്ക് ഈ സംഗീത സംവിധായകർ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. കാരണം അവർക്ക് ആഗ്രഹമുണ്ട് ശുദ്ധ സംഗീതം അവരുടെ പാട്ടുകളിൽ വേണമെന്ന്. പക്ഷേ അതിന് സംവിധായകരോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സ്ക്രിപ്റ്റുകളോ അനുവദിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ വെസ്റ്റേൺ ട്യൂണുകളെ കടമെടുക്കുക, അതിലേക്ക് മലയാളം വാക്കുകൾ കുത്തിക്കയറ്റുക, അതെങ്ങും ചെന്ന് നിൽക്കാതെ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കേട്ടിട്ട് മറക്കുന്ന നാപ്കിൻ നമ്മൾ ഉപയോഗിക്കില്ലേ, ആ നാപ്കിൻ ഉപയോഗിക്കുന്ന പോലെയാണ് തുടക്ക കളയുക എന്നുള്ള രീതിയിലാണ് സിനിമയും സംഗീതവും സിനിമാ സംഗീതവും മാറിയത്. അവിടെയാണ് നമ്മുടെ ഏറ്റവും യൂസ് ആൻഡ് ത്രോ എന്നുള്ളൊരു രീതിയിലേക്ക് വരുമ്പോഴാണ്, ഈ ആസ്വാദനത്തിൻ്റെ ആ ഒരു പ്രശ്നം വരുമ്പോഴാണ് ഇതൊന്നും നിലനിൽക്കാതെ പോകുന്നത്. വളരെ വളരെ പ്രാധാന്യമുണ്ട് ആ പറഞ്ഞതിൽ. കാരണം പണ്ട് സിനിമകളുടെ ഏറ്റവും പ്രാധാന്യം, സിനിമകൾ ആഘോഷിക്കപ്പെടുന്നത് 25 ദിവസം കഴിയുമ്പോൾ, 50 ദിവസം കഴിയുമ്പോൾ, 100 ദിവസം എന്നതാണ് സിനിമയുടെ മഹാവിജയത്തിൻ്റെ അളവുകോലായിട്ടൊക്കെ കണ്ടിരുന്നത്. ഇന്ന് സിനിമകളുടെ കളിക്കുന്ന ദിവസങ്ങളുടെ എണ്ണം പറയുന്നില്ല. എത്ര തിയേറ്ററുകളിൽ ഒറ്റേ സമയം ഒരു സമയം റിലീസ് ചെയ്ത് മാക്സിമം ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ മാക്സിമം കളക്ഷൻ എന്നുള്ളത് മാത്രമേ സിനിമയുടെ വിപണി മൂല്യത്തിൻ്റെ അളവുകോലായി പറയുന്നുള്ളൂ. എത്ര പ്രാവശ്യം കണ്ടു അല്ലെങ്കിൽ എത്ര പേർ ആ സിനിമയെക്കുറിച്ച് പറയുന്നു എന്നതിന്ന് പ്രസക്തമല്ല. പണ്ട് സിനിമാ പ്രവർത്തകരെക്കുറിച്ചോ സിനിമയെക്കുറിച്ചോ ഈ കാതോട് കാതോരം പറഞ്ഞു പോകുന്നൊരു പ്രചരണ രീതിയിലാണ് ആ സിനിമ വികസിക്കുന്നത്. ഇന്ന് എത്ര സിനിമാക്കാരുണ്ട് ഇന്ന് മലയാളത്തിൽ, എത്ര സിനിമകൾ ഇറങ്ങുന്നുണ്ട് ഒരാഴ്ച, എത്ര ആരുടെയൊക്കെ സിനിമകളാണ് എന്ന് പറയാൻ നമുക്ക് പറ്റുന്നില്ല. അത്രമാത്രം ഒരു സിനിമയുടെ സംഘാടനം വളരെ ഈസി ആയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് കമലിനെ പോലെയൊരു ചലച്ചിത്രകാരൻ പുതിയൊരു സിനിമ ആലോചിക്കുമ്പോൾ ആ കമൽ ക്ലാസിക് സിനിമകളുടെ ശ്രേണിയിൽപ്പെടുത്താവുന്ന ഒരു സിനിമയെക്കുറിച്ച് തന്നെ അങ്ങേക്കും ആലോചിക്കാൻ സാധിക്കുകയുള്ളൂ, അതോ കാലം മാറിയതനുസരിച്ച് തന്നെയാണോ അങ്ങയിലെ സിനിമാക്കാരനും ആലോചിക്കുന്നത് അല്ലെങ്കിൽ ചിന്തിക്കുന്നത്? തീർച്ചയായിട്ടും എൻ്റെ രീതികൾക്ക് ഇണങ്ങുന്ന രീതി, അതല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന കയ്യൊപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അതുള്ള സിനിമകൾ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അത് അല്ലാത്ത സിനിമകൾ ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ അബദ്ധമായി പോകും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ കാലത്തിനനുസരിച്ച് സബ്ജക്റ്റുകളും കാര്യങ്ങളൊക്കെ മാറേണ്ടി വരും. പണ്ട് പറഞ്ഞ രീതിയിൽ ഇപ്പോൾ കഥ പറയാൻ പറ്റില്ല നമുക്ക്, സിനിമയുടെ ഈ വേഗം, പ്രത്യേകിച്ച് അതിൻ്റെ താളമൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. എഡിറ്റിങ്ങിലൊക്കെ ഉണ്ടായിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെ അതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടി വരും. അത് എങ്കിൽ മാത്രമേ ഇന്നത്തെ പ്രേക്ഷകർ അത് കാണൂ. നേരത്തെ ഇവിടെ പറഞ്ഞില്ലേ, അല്ല ഏറ്റവും കൂടുതൽ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്നതാണ് വലിയ ഒരു ഇത് യോഗ്യത എന്ന്. പക്ഷെ അതിൻ്റെ ഗുണം അനുഭവിക്കുന്നവരാണ്.
സത്യമായിട്ട് ചിലപ്പോൾ നിർമ്മാതാവ് ഉണ്ടാവും, പക്ഷെ അതിലുപരി വലിയ താരങ്ങൾ മാത്രമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചെറിയ സിനിമകൾക്ക് സ്പേസ് ഇല്ലാണ്ടാവും. കാരണം ഇപ്പോൾ പണ്ടൊക്കെ നമ്മൾ വൈഡ് റിലീസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ നമ്മുടെ അസോസിയേഷനുകളൊക്കെ മുറവിളി കൂട്ടുമ്പോൾ വൈഡ് റിലീസിനോട് പൂർണ്ണമായിട്ടും യോജിക്കുന്ന ഒരാളല്ല ഞാൻ, സത്യം പറയണമെങ്കിൽ. അത് നിർമ്മാതാവ് എന്നുള്ള രീതിയിൽ നിർമ്മാതാവിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ശരിയാണ്, കാരണം ഇവിടെ പൈറസി ഉണ്ടാകുന്നു, അതല്ലെങ്കിൽ ആദ്യത്തെ ദിവസങ്ങൾ കണ്ടാൽ മാത്രമേ ഒരു സിനിമ, പക്ഷേ മോശം പ്രോഡക്റ്റുകൾ വിറ്റ് കഴിക്കാനുള്ളൊരു മാർഗമായിട്ടത് മാറുന്നുണ്ട്. നമുക്കറിയാം ഒരു നല്ല പ്രോഡക്റ്റ് വിൽക്കണമെങ്കിൽ അതിന് അതിൻ്റേതായ സമയം വേണം, അത് എന്ത് പ്രോഡക്റ്റ് ആയാലും അങ്ങനെയാണ്. മറ്റേ നമുക്കങ്ങനെയല്ല, ഏതെങ്കിലും ഒരു മോശം പ്രോഡക്റ്റ് ഭയങ്കര പരസ്യം കൊടുത്തിട്ട് ഒറ്റയടിക്ക് എല്ലാവരും എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും ആദ്യം അറിയാതെ വാങ്ങിപ്പോവും എന്ന് പറയുന്ന മാതിരി അറിയാതെ ഈ പാവങ്ങൾ സിനിമ കണ്ടുപോവുകയാണ്, അത് മോശം സിനിമകൾ കണ്ടുപോകുന്നു. അപ്പോൾ ഒരുപാട് പണം ചിലപ്പോൾ പ്രൊഡ്യൂസർക്ക് വരുമായിരിക്കും, പക്ഷേ ആ സിനിമ നിലനിൽക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്, മറ്റേതങ്ങനെയല്ല. പിന്നെ സിനിമയുടെ ഒരു സംസ്കാരം ഉണ്ടല്ലോ, സിനിമ എന്ന് പറയുന്ന മാധ്യമം ഉണ്ടായ കാലത്തൊരു സംസ്കാരം ഉണ്ടായിരുന്നു. അതായത് കുറച്ച് ആൾക്കാർ ആദ്യം കാണുക, അതിനെക്കുറിച്ച് പറയുക, അത് നമ്മുടെ അടുത്ത ഗ്രാമങ്ങളിലേക്ക് എത്തുക, ഇങ്ങനൊരു സിനിമ നന്നായിട്ട് ഓടുന്നുണ്ട്, അത് കാണണമെന്ന് ആഗ്രഹിച്ച് കാത്തിരിക്കുക. പിന്നെ ഏറ്റവും വലിയൊരു ദുരന്തം നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ മികച്ച സിനിമയ്ക്കുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സിനിമ ഏത് ചെറുപ്പക്കാരൻ കണ്ടിട്ടുണ്ടെന്നുള്ള വലിയ ചോദ്യമുണ്ട്. അതാണ് ഏറ്റവും വലിയ. ഇപ്പം നമ്മൾ ഈ ന്യൂ ജനറേഷൻ നല്ല സിനിമകൾ കാണുന്നു എന്ന് പറയുന്ന പ്രേക്ഷകൻ ഏത് തരം സിനിമകളാണ് കാണുന്നത്? അവാർഡ് കിട്ടിയ സിനിമകൾ അതല്ലെങ്കിൽ നല്ലത് എന്ന് പറയുന്ന നിരൂപകർ വാഴ്ത്തി ഒരു സിനിമയും കാണാൻ ഈ ചെറുപ്പക്കാർ വരുന്നില്ല. അത് എന്തുകൊണ്ടെന്നുള്ളത് നമ്മളാരും ചലച്ചിത്രത്തിൽ പ്രവർത്തിക്കുന്നവർ ചിന്തിക്കുന്നില്ല. എന്തെങ്കിലും രീതിയിൽ സെൻസേഷൻ ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ എപ്പോഴും കേൾക്കാറുണ്ട് ഒരു ടീസർ ഇറങ്ങി, ഇപ്പോൾ ഈ പത്ര മറ്റേ ചാനലുകളിൽ ഈ സിനിമ ന്യൂസ് ഉണ്ടാകുമ്പോഴേക്കും ഒരു പുതിയ പടത്തിൻ്റെ ടീസർ ഇറങ്ങി, പുതിയ പടത്തിൻ്റെ പാട്ടിറങ്ങി എന്നൊക്കെ പറഞ്ഞ് ഈ ന്യൂസ് സിനിമ ന്യൂസ് പറയുന്ന ആങ്കർ ഇതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് പറഞ്ഞ് ഇത് കാണാനിരിക്കുമ്പോൾ ഞാൻ പലപ്പോഴും എന്താണ് പുതിയതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു പാട്ട് അതാണ് വലിയൊരു സംഭവമായിട്ട്, അതല്ലെങ്കിൽ ഒരു ടീസർ എന്ന് പറയുന്നത് ഒരു മൂന്നാം കിട്ട ട്രെയിലറിനെയാണ് ഇത് ഭയങ്കരമാണെന്ന് പറഞ്ഞിട്ട് ഇതിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ടീസർ ഇറങ്ങി അതുകൊണ്ട് ആ സിനിമ ഭയങ്കരമാണെന്ന് പറഞ്ഞ് കാണാൻ പോകുന്ന ഒരു സമൂഹം ചെറുപ്പക്കാരുണ്ടായി വരുന്ന ഒരു തകരാറാണ് എനിക്ക് തോന്നുന്നത്. മലയാള സിനിമ പാകപ്പെട്ടു വരുന്ന ഒരു കാലഘട്ടത്തിൽ മലയാളി പ്രേക്ഷകനെയും അത് കാണാൻ കൊതിക്കുന്നവനെയും വളരെ കൃത്യമായി ഒരു ഓറിയൻറ്റേഷൻ കൊടുത്ത അപൂർവം ചില സംവിധായകരിലൊരാളാണ് കമൽ. നമുക്കങ്ങനെ എണ്ണം പറഞ്ഞ് പറയാൻ കുറച്ചുപേരെ ഉണ്ടാവുകയുള്ളൂ മലയാളത്തിൽ. അത്തരം ഇപ്പോഴുള്ള ഈ ചലച്ചിത്ര പ്രവർത്തകർക്ക് ഈ സാഹചര്യത്തിൽ ഒരു കടമയുണ്ടോ മലയാള സിനിമയോട്? ഇപ്പോൾ ഈ മാറി വരുന്ന പ്രവണതയെ ഒന്ന് തിരിച്ചുവിടാൻ, അത് കാലത്തിനനുസരിച്ചുള്ളതാണെങ്കിൽ പോലും അതിനൊരു ഒരു നിയന്ത്രണം വെക്കാൻ എന്താണ് താങ്കളെപ്പോലുള്ളവർക്കുള്ള ഒരു ഉത്തരവാദിത്വമായി കാണുന്നത്? അല്ല, നമുക്കിപ്പോൾ ആരെ ഒന്നും പറഞ്ഞ് പഠിപ്പിക്കാനൊന്നും പറ്റില്ല. കാരണം അത് ഒരു കലാകാരൻ്റെ ജോലിയല്ല, അത് അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നുമില്ല. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞ പോലെയാണ്, നമുക്ക് നമ്മൾ ചെയ്യുന്ന നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിനോട് ഒരു കമ്മിറ്റ്മെൻ്റ് ഉള്ളപ്പോൾ തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയോടും നമുക്കൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അതാണ് ഈ ചലച്ചിത്രകാരന്മാർ പുതിയ തലമുറയിൽ ഏത് ചലച്ചിത്ര മേഖലയിൽ ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവരായാലും ആലോചിക്കേണ്ടത് ഒരു കാര്യം. കാരണം നമ്മൾ ചെയ്യുന്നത് മലയാള സിനിമയാണ്, ഞാനൊരു ഹോളിവുഡ് സിനിമയല്ല ചെയ്യുന്നത് എന്നുള്ളൊരു ബോധം ആദ്യമായിട്ട് ഈ സിനിമ ഉണ്ടാക്കുന്ന യുവാക്കൾക്ക് വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്. പലപ്പോഴും പലരും വിചാരിക്കുന്നത് ഞാൻ ഹോളിവുഡ് സിനിമ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ക്യാമറ പറയിച്ചു തന്നിട്ട് ആക്ഷൻ കട്ടും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നിർമ്മാതാക്കളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്നില്ല അവർ, ഒരു സിനിമ ഉണ്ടായി വരുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്നില്ല, ഏതുതരം പ്രേക്ഷകരെയാണ് ഞാൻ ടാർഗറ്റ് ചെയ്യുന്നതെന്നുള്ളതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. ഒരു പക്ഷേ മാറിയ കാലത്ത് ഇനിയിപ്പോൾ നമ്മളിപ്പോൾ രാഷ്ട്രീയക്കാരൊക്കെ വെറുതെ എന്താ പറയുക ജാടയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഇപ്പോൾ നരേന്ദ്രമോദി ചൂലെടുത്ത് വൃത്തിയാക്കി എന്ന് പറയുന്ന രാഷ്ട്രീയമല്ല ഞാനീ പറയുന്നത്. ഇപ്പോൾ കേരളത്തിലും അതുപോലുള്ള കുറേ പേര് ചെടികൾ മരം നടുന്നു, ഇപ്പോൾ മമ്മൂട്ടിയൊക്കെ മരം നടുന്നു എന്ന് പറയുന്നത് ഒരു വലിയ മാതൃകയാണ്. അപ്പോൾ ആ മാതൃകയിൽ എത്രമാത്രം ആത്മാർത്ഥതയുണ്ട് ഓരോരുത്തരുടെ, ഞാൻ ഒരു നടന അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവിനല്ല ഞാനീ പറയുന്നത്. ആത്മാർത്ഥത മാറ്റി നിർത്തിയാൽ അത് നൽകുന്നൊരു വലിയ സന്ദേശമുണ്ട്, അത് വലിയ ഒരു ഉത്തരവാദിത്വമാണ്. അത് മമ്മൂട്ടിയെ പോലെ ഒരു ആക്ടർ ചെയ്യുന്ന ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, മോഹൻലാലും ചെയ്യുന്നുണ്ട്, പക്ഷേ അവരത് ക്യാമറയ്ക്ക് പുറകിൽ മാത്രം ചെയ്താൽ പോരാ, എനിക്കതാണ് അവരോട് പറയാനുള്ളത്. ഇവരെ മാത്രമേ ഞാൻ പറയുന്ന എല്ലാവരോടും ക്യാമറയ്ക്ക് മുമ്പിലും അവരത് ചെയ്യണം, കാരണം അവരനുകരിക്കുന്നുണ്ട്. ഇപ്പോൾ സ്ക്രീനിൽ അവർ വരുന്ന കഥാപാത്രങ്ങൾ, ഞാൻ കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ പോലും അവർക്കൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. കാരണം കഥാപാത്രത്തിന് അപ്പുറം വളർന്ന താരങ്ങളാവുന്നവരെയാണ് പ്രശ്നം, അല്ലാത്തവർക്ക് ഈ പ്രശ്നമില്ല. അപ്പോൾ തീർച്ചയായിട്ടും അത് സ്ക്രീനിലും അത് പ്രതിഫലിപ്പിക്കണം എന്നുള്ളതാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ ചില കമ്മിറ്റ്മെൻറ്റ്സ്. അത് സംവിധായകർക്കുണ്ട്, അഭിനേതാക്കൾക്കുണ്ട്, അതുപോലെ നമ്മൾ ഈ രാഷ്ട്രീയക്കാർക്കൊക്കെ തന്നെ ഉണ്ട്. അവരൊക്കെ ചില ബിംബങ്ങളാവുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. തമിഴ്നാട്ടിൽ രജനീകാന്ത്, അദ്ദേഹത്തിന് കൃത്യമായൊരു ലക്ഷ്യം നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ചെയ്യുന്ന സിനിമകൾ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന എന്ത് സിനിമകളാണ് ഞാൻ സെലക്റ്റീവ് ആകുന്നു എന്ന് പറയുന്നു.
അമിതാഭ് ബച്ചൻ ഹിന്ദിയിൽ അദ്ദേഹം കാണിച്ചു വെച്ചൊരു മാതൃക. ഇങ്ങനെയൊക്കെ നമുക്ക് ഒരു ഘട്ടം ഒരാളുടെ ഒരു താരപരിവേഷത്തിൻ്റെ ഒരു ഉന്നതി കഴിയുമ്പോൾ അവരെടുക്കുന്ന സ്വയം നിയന്ത്രണങ്ങളുണ്ട്. നമ്മുടെ സൂപ്പർ താരങ്ങൾക്ക് എന്തുകൊണ്ടാണ് അത് സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് പുതിയ സൂപ്പർ താരങ്ങൾ എന്ന് പറയാവുന്ന രീതിയിൽ താരനിരയിലേക്ക് ആളുകൾ പുതിയ ചെറുപ്പക്കാർക്ക് കടന്നു വരാൻ കഴിയാത്തത്? അല്ല, ഈ സൂപ്പർ താര സങ്കല്പം മലയാളത്തിൽ വന്നതോടുകൂടിയാണ് നമ്മുടെ സിനിമകളുടെ രീതികൾ കുറേ മാറിയതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് സംഭവിച്ചു പോയി. അതിപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വന്നപ്പോൾ നമ്മൾ പണ്ട് അവരെ കളിയാക്കിയിരുന്ന ഒരു സമൂഹമായിരുന്നു മലയാളി പ്രേക്ഷകർ. ഈ സൂപ്പർ താരങ്ങൾ അന്നത്തെ MGR കാണിക്കുന്ന വേഷം കെട്ടുകളെ കളിയാക്കുന്ന ഒരു സമൂഹം ഇവരംഗീകരിക്കുകയും ഫാൻസ് അസോസിയേഷനുകൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തപ്പോൾ തന്നെ അത് പൂർണ്ണമായി കഴിഞ്ഞു. പിന്നീട് ഈ ഇവർ അവർ പക്ഷേ ഇവർ മലയാള സിനിമയെ സംബന്ധിച്ചോളം ഇവരെ വെറും സൂപ്പർ താരങ്ങളെന്ന് വിളിക്കാൻ പറ്റില്ല നമുക്ക്. കാരണം ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച നടന്മാരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഫാൻസ് ഉണ്ടായാൽ നമുക്കതിനെ കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് അവരുടേതായ ഇടമുണ്ടായി. അവർ വലിയ വലിയ സിനിമകൾ അവരുടെ ഏറ്റവും മികച്ച എന്താ പറയുക പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന സിനിമകളുണ്ടായി. അതൊക്കെ നമ്മൾ സന്തോഷപൂർവ്വം അംഗീകരിക്കുമ്പോൾ തന്നെ ഇനി അവരെ ചുവട് പിടിച്ചിട്ട് പുതിയ മറ്റേ സൂപ്പർ താരങ്ങൾ വരണം എന്നാഗ്രഹിക്കുന്നത് വീണ്ടും മലയാള സിനിമ ദുരന്തത്തിലേക്ക് കൊണ്ടുവരികയാണ്. കാരണം മമ്മൂട്ടി മോഹൻലാലും എങ്ങനെ സൂപ്പർ സ്റ്റാർ ആയത് അതാലോചിക്കണം നമ്മൾ. അവർ ആരാണെന്ന് അവർ പ്രൂവ് ചെയ്തതിന് ശേഷമാണ്. അവർ വലിയ നടന്മാരാണ്. അവർ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടന്മാരാണെന്ന് അവർ സ്ക്രീനിലൂടെ അവർ അവതരിപ്പിച്ച കഥാപാത്രങ്ങളിലൂടെ പ്രൂവ് ചെയ്തതിന് ശേഷമാണ് അവരെ നമ്മൾ സൂപ്പർ താരങ്ങളെന്ന് വിളിച്ചത്. ഇപ്പം അങ്ങനെയല്ല. പുതിയ വരുന്ന ഒരു ചെറുപ്പക്കാരൻ രണ്ട് സിനിമ ഹിറ്റായി കഴിഞ്ഞാൽ ഉടനെ അവനെ സൂപ്പർ താരം എന്ന് വിളിക്കണം എന്നാണ് സിനിമയിലുള്ളവരും ഈ പറയുന്ന പ്രേക്ഷകനും മാധ്യമങ്ങളും ഒക്കെ പറയുന്നത്. അതിനംഗീകരിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം അവർ സ്ക്രീനിൽ നിങ്ങൾ കാണിച്ചു തരട്ടെ, അല്ലാണ്ട് നിങ്ങൾ കാരവനിലിരുന്നുകൊണ്ട് മാത്രം സൂപ്പർ താരമാവില്ല. കാരവനിലിരുന്നുകൊണ്ട് വലിയ രീതിയിൽ ഇങ്ങനെ അല്ലെങ്കിൽ കുറേ എന്താ പറയുക പരിചാരക വൃന്ദം അവരുടെ ചുറ്റും നടന്നുകൊണ്ട് മാത്രം അവർ സൂപ്പർ താരമാവില്ല. ആ വ്യത്യാസമാണ് ഇന്ന് മലയാള സിനിമയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം. അതിനിപ്പോൾ നമ്മുടെ മമ്മൂട്ടിക്ക് മോഹൻലാലിനൊന്നും ചെയ്യാനില്ല. നേരത്തെ പറഞ്ഞ കാര്യം ഇപ്പോൾ രജനീകാന്തിനോ അല്ലെങ്കിൽ അമിതാഭ് ബച്ചനോ അവർക്ക് ചൂസ് ചെയ്യാവുന്നതെന്ന് പറയുന്ന മാതിരി ഒരു അവസ്ഥ മലയാളത്തിൽ അവർ സ്വയം തീരുമാനിക്കേണ്ടതാണ്. പക്ഷേ എങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് അവർക്കതിന് പറ്റാത്തതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, അവരുടെ മേലുള്ള സമ്മർദ്ദം. കാരണം ഇന്നും അവരെ ആവശ്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് നിർമ്മാതാക്കളും സംവിധായകരും ഉണ്ട്. ഇപ്പോൾ ഞാനടക്കമുള്ളവർ ഇപ്പോൾ ഞാനിപ്പോൾ അടുത്ത് ചെയ്യുന്ന മമ്മൂട്ടിയുടെ പടമാണ്, മമ്മൂട്ടിയുടെ ഇന്നുകൂടി കാത്തു നിൽക്കുകയാണ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന സമ്മർദ്ദമായിരിക്കാം. അതല്ലെങ്കിൽ അവരുടെ ഒരു അവകാശമാണ്. കാരണം അത് അവർക്ക് ഏതൊക്കെ സിനിമയിൽ അഭിനയിക്കണമെന്ന് തീരുമാനിക്കാൻ അവർക്ക് അവകാശമുണ്ട്. പക്ഷേ അതിലുപരിയായിട്ട് എന്തോ ഒരു ഇൻസെക്യൂരിറ്റി അവരെപ്പോഴും വേട്ടയാടുന്നുണ്ടോ? ഞാനെങ്ങാനും മാറി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്പേസ് ഇല്ലാതെ പോകുമോ? അത് ആ ഭയമില്ലാത്തവരാണ് രജനീകാന്തും അമിതാഭ് ബച്ചനും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഭയമില്ലാത്തവരായി മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു മമ്മൂട്ടി മോഹൻലാലിനും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപക്ഷെ ഉണ്ണികളെ ഒരു കഥ പറയാം. പിന്നീട് ഇങ്ങോട്ട് വരുമ്പം ഈ പുഴയും കടന്ന് പിന്നെ കുറച്ച് മേഘമൽഹാർ പോലെ, ഏറ്റവും അതിൻ്റെ പിന്നീടൊരു സീരീസിൽ ഗദ്ദാമ, ഏറ്റവും ഒടുവിൽ സെല്ലുലോയിഡ് പോലെ, ഇങ്ങനെ വ്യത്യസ്തങ്ങളും അതാത് കാലഘട്ടത്തിൽ ആ കാലത്തെ പലതരത്തിൽ, അത് ചിലപ്പോൾ ചില സിനിമകൾ പറഞ്ഞ കഥകൾ കൊണ്ടുണ്ടായ ഒരു വികാരമുണ്ടല്ലോ ആ സമൂഹത്തിന് മൊത്തം നാട്ടിലേക്ക് പ്രചരിക്കുന്ന, ഇങ്ങനെയൊക്കെ വളരെ ആഴത്തിൽ കുടുംബങ്ങളിൽ വീടുകൾക്കുള്ളിൽ സിനിമ കണ്ടു കഴിഞ്ഞ് വന്ന് ആ സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ അത്തരം സിനിമകൾ എടുത്ത വ്യക്തിയാണ് കമൽ. ഈ ഒരു ലെഗസിയിൽ നിന്നുകൊണ്ട് ഈ ഒരു 85 തുടങ്ങി ഈ ഒരു 95 വരെ നീളുന്ന ഈ ഒരു സമയത്ത് ചെയ്ത സിനിമകളിൽ അങ്ങേക്ക് ഏറ്റവും കൂടുതൽ തൃപ്തി തോന്നിയ, അങ്ങേക്കും കൂടി സ്വാധീനമുണ്ടായിരുന്നു, അല്ലെങ്കിൽ എന്നെയും കൂടി ഈ സിനിമയും അതിനകത്തെ കഥയും ഈ സന്ദർഭങ്ങളും സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് തോന്നിയ ഒരു സൃഷ്ടി ഏതായിരുന്നു? ഒറ്റ സിനിമയെക്കുറിച്ച് അങ്ങനെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു സിനിമ എന്ന് പറയുന്നത് കാക്കുത്തിക്കാവിലെ അപ്പൂവൻതാടികളാണ്. അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സംവിധായകൻ്റെ സിനിമയാണ്, അതുകൊണ്ട് മാത്രമാണ്. കാരണം തീർച്ചയായിട്ടും എഴുത്തുകാരനുണ്ട്. ഇപ്പോൾ ഫാസിലാണ് എൻ്റെ തിരക്കഥ, നിർമ്മാതാവ് ഫാസിൽ തന്നെയാണ്. പക്ഷേ ഫാസിലിനെ ഞാൻ എല്ലാ ബഹുമാനത്തോടുകൂടി അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയുന്നത് ഒരു സംവിധായകൻ്റെ സിനിമയാണത്. കാരണം എനിക്ക് അദ്ദേഹം ഒരുപാട് സ്വാതന്ത്ര്യം തന്നിരുന്നു. കാരണം അതിൻ്റെ അകത്തൊരു താരമില്ല, ഒരു നായകനില്ലാത്ത സിനിമയാണ്. നായിക പോലും കഥയുടെ കഥാപാത്രമായിരുന്നു മാത്രമേ ഉള്ളൂ. അതിൻ്റെ അകത്ത് മറ്റെല്ലാവരും അങ്ങനെയാണ്. അപ്പോൾ അതിൽ അപ്പൂപ്പൻതാടിയെ ഞാൻ ചിത്രീകരിക്കുന്നു എന്ന് പറയുന്ന ഒരു സംവിധായകൻ്റെ സ്വാതന്ത്ര്യമാണ്. അപ്പോൾ അത്തരം സ്വാതന്ത്ര്യം എടുത്തിട്ട് ചെയ്ത സിനിമകൾ അപൂർവം ഉണ്ടായിട്ടുള്ളൂ എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതായിരിക്കാം ഒരു കാരണം. ആ അങ്കണത്തിപ്പെടുത്താവുന്ന ഒന്ന് ഗസലായിരുന്നു, പിന്നെ ഒന്ന് സെല്ലുലോയിഡാണ്. കാരണം എനിക്ക് എൻ്റേതായ രീതിയിൽ, ഇപ്പോൾ ഞാൻ ഡാനിയലിനെ കുറിച്ച് എൻ്റെ കാഴ്ചപ്പാടിൽ ഞാനത് കണ്ട് അതിൽ ആരുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല, മറ്റ് സിനിമകളിൽ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല ഉണ്ടെന്ന് ഞാൻ പറയാനില്ല കേട്ടോ. കാരണം ഒരുപക്ഷെ ഞങ്ങളെപ്പോലുള്ള സംവിധായകർക്ക് കിട്ടിയിട്ടുള്ള അപൂർവമായ ഭാഗ്യം അതായിരിക്കും.
കാരണം ഒരു താരത്തിൻ്റെയോ ഒരു നിർമ്മാതാവിൻ്റെയോ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ്റെയോ ഒന്നും ഇടപെടലുകളില്ലാതെ സിനിമ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള അപൂർവം സംവിധായകരിൽ ഒരാളാണ് ഞാൻ, ഒരു സിനിമയിലും. പക്ഷെ അതൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മളെ അറിയാതെങ്കിലും അലോസരപ്പെടുത്തുന്ന ചില ഇതുകളുണ്ടല്ലോ. കാരണം ഇപ്പോൾ എഴുത്തുകാരൻ്റെ വലിയൊരു എഴുത്തുകാരൻ്റെ സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോഴെങ്കിലും ഒരു ബാധ്യത ഉണ്ടാവും, കാരണം ആ എഴുത്തുകാരൻ്റെ എഴുത്തിനോട് ഞാൻ നീതി പുലർത്തണം. അവിടെ ചിലപ്പോൾ സംവിധായകൻ്റെ ചില എന്താ പറയുക കൈവിട്ടു പോക്കുകൾ എന്നാണ് ഞാനതിനെ പറയുന്നത്. അറിയാതെങ്കിലും നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ കൈവിട്ടു പോകാറുണ്ട്. നമ്മുടേതായ ഒരു ലോകത്തേക്ക് നമ്മൾ പോയി നമ്മൾ തിരക്കഥയെന്ന് മാറിയപ്പോൾ ചിത്രീകരിക്കുന്ന രീതി, അവിടെയൊക്കെ നമ്മളെ കൂച്ചുവലം കിട്ടി വലിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളാണ് വലിയ എഴുത്തുകാരൻ അതല്ലെങ്കിൽ വലിയ താരം എന്ന് പറയുന്ന ചില കാര്യങ്ങൾ. ഇതൊക്കെ ഇല്ലാതെ ചില സിനിമകൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ടാണ് അത്തരം സിനിമകൾ പ്രിയപ്പെട്ടതാക്കുന്നത്. എന്ന് വെച്ച് മറ്റ് സിനിമകൾ പ്രിയപ്പെട്ട പുള്ളടക്കം പോലുള്ള സിനിമ എനിക്ക് വളരെ പ്രിയപ്പെട്ടത് തന്നെയാണ്, യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ ഒരുപാട് സിനിമകളുണ്ട്. ഇപ്പോൾ പെരുമഴക്കാലം എനിക്ക് വളരെ പ്രിയപ്പെട്ട സിനിമയാണ്, മേഘമൽഹാർ. ഇപ്പം നിറം പോലും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സിനിമയാണ്, 100 സോഡിയ സിനിമയാണ്. അതൊരു കമേർഷ്യൽ സിനിമയാണെങ്കിലും എനിക്ക് പ്രിയപ്പെട്ട സിനിമ തന്നെയാണ്. കമലിനെ പോലെ ഒരു സംവിധായകനിൽ നിന്ന് നിറം പോലൊരു സിനിമ വരുമ്പോൾ അതൊരു വാണിജ്യ സിനിമയുടെ സമ്മർദ്ദത്തിൽ ചെയ്യുന്നതാണോ എന്ന് തോന്നിപ്പോകും. സംവിധായകർക്കും ഉണ്ട് ആ സമ്മർദ്ദം പലപ്പോഴും, ചിലപ്പോഴെങ്കിലും ഉണ്ടാവും. കാരണം ആ സമയത്ത് എനിക്ക് ആ ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്നുള്ളത് സത്യമാണ്. കാരണം അതിനു മുമ്പ് വലിയ സിനിമകളാണ് ഞാൻ ചെയ്തിരുന്നത്. അതിൽ നിന്ന് മാറി അന്ന് ഒരുപക്ഷെ മാർക്കറ്റ് നഷ്ടപ്പെട്ട് നിന്നിരുന്ന താരങ്ങളെ വെച്ചിട്ടാണ് നിറം സിനിമ ചെയ്തത്. അതൊരു പരീക്ഷണമായിരുന്നു. കാരണം ആ മാറിയൊരു കാലം, ആ തലമുറയെ അന്ന് ഇപ്പം നിറം വരുന്നത് 2000s. ആ സമയത്ത് കോളേജ് വിദ്യാർത്ഥികളൊക്കെ എങ്ങനെ ചിന്തിക്കുന്നു, അവരുടെ ഒരു പ്രണയത്തോടുള്ള അല്ലെങ്കിൽ എന്താ പറയുക ഓപ്പോസിറ്റ് സെക്സിനോട് തോന്നുന്ന ഒരു കാഴ്ചപ്പാട് എങ്ങനെയൊക്കെയാണെന്നുള്ള അടയാളപ്പെടുത്തുന്ന ഒരു സിനിമയാണ്. അത് കച്ചവട സിനിമയുടെ എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തിയിട്ടുള്ളതാണ്. ഞാൻ പറയുന്നത് അത്തരം ചില വഴിമാറി നടക്കലുകൾ പലപ്പോഴും ഞാൻ എൻ്റെ സിനിമാ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് ചിലപ്പോഴെങ്കിലും നമ്മളൊന്ന് വീർപ്പ് മുട്ടുമ്പോൾ നമുക്ക് പറ്റാത്ത സിനിമകൾ ചെയ്യേണ്ടി വരുന്ന ഒരു സമ്മർദ്ദത്തിനിടയിൽ ഒരു വാണിജ്യ വിജയമുള്ള സിനിമ നിലനിൽപ്പിന് ആവശ്യമാണെന്ന് ചെയ്യുമ്പോൾ അത്തരം സിനിമകൾ ചെയ്യും. പക്ഷേ ആ സിനിമ 100 ദിവസം ഓടുമ്പോഴും ഞാൻ അനുഭവിക്കുന്ന ഒരു സമ്മർദ്ദമുണ്ട്, ഇതാണോ ഞാൻ ചെയ്യേണ്ടിയിരുന്ന സിനിമ എന്ന് തോന്നുന്ന ഒരവസ്ഥയിലാണ് നിറം കഴിഞ്ഞിട്ട് ഞാൻ ഉടനെ മധുരോമ്പരക്കാറ്റെടുത്തത്. ഇമ്മീഡിയറ്റ് ആയിട്ട് ഞാൻ ചെയ്ത സിനിമ മധുരോമ്പരക്കാറ്റ്. അത് ഓടിയില്ല, പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷം തന്നു ആ സിനിമ ചെയ്യുമ്പോൾ. കാരണം ഇതാണ് ഞാൻ ചെയ്യേണ്ട സിനിമ എന്നെനിക്ക് തോന്നി. കാരണം അതിലും വലിയ താരങ്ങളൊന്നുമില്ല, എങ്കിൽ പോലും ആ സിനിമ ചെയ്യുമ്പോൾ ഞാൻ എവിടെ ഒരു ചലച്ചിത്രകാരൻ്റെ ഒരു ആത്മസംതൃപ്തി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതനുഭവിച്ചുകൊണ്ട് ചെയ്യണം. അപ്പോൾ അതിലെ കാറ്റ് ചിത്രീകരിക്കുമ്പോൾ, അതിലെ പാട്ടുകൾ പിക്ചറൈസ് ചെയ്യുമ്പോൾ, അതിലെ സീനുകളൊക്കെ പിക്ചറൈസ് ചെയ്യുമ്പോൾ എനിക്ക് ഇത്തരം ചിന്തകളില്ല, ഒരു സംഘർഷമില്ല. ഇത് 100 ദിവസം ഓടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതൊരു സ്വാതന്ത്ര്യമാണ് സംവിധായകൻ്റെ. മറ്റേ നിറം ചെയ്യുമ്പോൾ ഇത് 100 ദിവസം ഓടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അതല്ലെങ്കിൽ ഇങ്ങനൊരു സിനിമ ഞാൻ ചെയ്യാൻ പാടില്ലല്ലോ. ഇത് ഇപ്പുറത്ത് അതില്ല, അത് ഓരോ ഇടവേളകളിലും എനിക്കുണ്ടായിട്ടുണ്ട്. ഇപ്പം നമ്മൾ എന്ന് പറയുന്ന സിനിമ ഓടിയപ്പോൾ ഇതേപോലെ ഓടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഇമ്മീഡിയറ്റായിട്ട് മേഘമൽഹാർ എടുത്തു, വലിയ പെരുമഴക്കാലം എടുത്തു, മഞ്ഞുവെള്ളം കിട്ടി എടുത്തു. ഇങ്ങനെയൊക്കെ വേറിട്ട വഴി കൂടി നമ്മൾ കടന്നു പോയിട്ടുണ്ട്. ചിലപ്പോഴെങ്കിലും അത് പരാജയപ്പെട്ടിട്ടുണ്ടാവും അല്ലെങ്കിൽ വിജയിച്ചിട്ടുണ്ടാവും, അത് വേറെ വിഷയം. പെട്ടെന്ന് എടുത്തു പറയാവുന്ന ഒന്നാണ് ശ്രീനിവാസിൻ്റെ തിരക്കഥയിലും കഥയിലും ചെയ്തിരിക്കുന്ന സിനിമകൾ. ഇപ്പം ചമ്പക്കുളം തച്ചൻ മുതൽ, അയാൾ കഥ എഴുതുകയാണെങ്കിൽ, മഴയെത്തും മുമ്പേ, ഇങ്ങനെ മൂന്നോ നാലോ സിനിമകൾ, അഞ്ചാറ് സിനിമ ചെയ്ത് രാജകുമാരൻ. ശ്രീനിവാസിൻ്റെ ഒരു പക്ഷേ അത്രയും ഈ പറഞ്ഞ പോലെ ഡെഡിക്കേറ്റഡായി വളരെ ഒരു നല്ല റിസൾട്ടും പ്രൊഡക്റ്റും വന്നിരിക്കുന്നതും പലപ്പോഴും അദ്ദേഹവും പറഞ്ഞിരിക്കുന്നത് കമലിനൊപ്പമുള്ള സിനിമകളിലാണ്. എന്തായിരുന്നു ആ കെമിസ്ട്രി? എന്താണ് അങ്ങനൊരു ചില കഥകളിലേക്ക് എത്തിച്ചേരണം? പ്രത്യേകിച്ച് ചമ്പക്കുളം തച്ചൻ്റെയൊക്കെ പറയുന്നത് വളരെ അവിചാരിതമായി ആലപ്പുഴയുടെ അല്ലെങ്കിൽ കുട്ടനാടിൻ്റെ ഉൾപ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ കേൾക്കുന്ന ഒരു കഥയിൽ നിന്നൊക്കെയാണ് ചമ്പക്കുളം തച്ചനൊക്കെ വന്നു വീഴുന്നത്. അല്ല, ശ്രീനിവാസൻ ഇപ്പോൾ എൻ്റെ കൂടെ തിരക്കഥ എഴുതിയിട്ടുണ്ട്. അതിൽ കൂടുതൽ മറ്റേ സത്യനന്ദിക്കാടിൻ്റെ കൂടെ, പ്രിയദർശൻ്റെ കൂടെ ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ശ്രീനിവാസൻ വളരെ സജീവമായിട്ട് തിരക്കഥ എഴുതാൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന ഒരാളാണ്. അതാണ് പ്രധാനമായിട്ട് കാരണം. അപ്പോൾ അന്ന് സത്യനന്ദിക്കാടിൻ്റെ പ്രിയൻ്റെയൊക്കെ സ്ഥിരമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ആ ഒരു സ്പേസിലേക്ക് കടന്നു വരാൻ ഒരുപാട് ശ്രമം നടത്തിയതിന് ശേഷമാണ് പാവുമ്പാൻ രാജകുമാരൻ എന്ന് പറയുന്ന സിനിമ സംഭവിക്കുന്നത്, ഞാൻ ശ്രീനിയും കൂടി. ആ സിനിമ കഴിഞ്ഞപ്പോൾ ശ്രീനിക്ക് എന്നിൽ തോന്നിയൊരു വിശ്വാസമായിരിക്കാം ഇനി തുടർന്നും സിനിമ ചെയ്യാം എന്ന് ശ്രീനി ഒരു ഇത് പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസം കൂടി. പക്ഷേ ഞാൻ അടുത്ത സിനിമ ചെയ്യാനായിട്ട് ശ്രീനിയോട് ഇരുന്നപ്പോൾ ഞാൻ ശ്രീനിയോട് ആവശ്യപ്പെട്ടൊരു കാര്യമുണ്ട്, നിങ്ങൾ സത്യനന്ദിക്കാടിൻ്റെ സിനിമ ചെയ്യുമ്പോൾ നിങ്ങളുടേതായ ഒരു ശൈലിയുണ്ട്, അതിലേക്ക് ഞാൻ ഒരു സംവിധായകൻ എന്നുള്ള രീതിയിൽ വരുന്നതിൽ ഒരു അർത്ഥമില്ല, എനിക്കവിടെ സ്പേസില്ല. പ്രിയനായിട്ട് ചെല്ലുമ്പോൾ പ്രിയൻ്റേതായ രീതിയിലുള്ള ഇതുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റേതായ ഒരു സ്പേസിൽ ശ്രീനിവാസന് വേണം. അങ്ങനെയുള്ള ചിന്തയിൽ നിന്നാണ് ചമ്പക്കുളം തച്ചനും മഴയത്ത് മുമ്പേ അഴകിയ രാവണനൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അത് നമ്മൾ നോക്കിയാൽ കാണാം, ശ്രീനിവാസൻ്റെ തിരക്കഥകളിൽ വേറിട്ട് നിൽക്കുന്ന കഥ പറച്ചിലുകളും കഥയും തന്നെയാണ്. ഇപ്പോൾ മഴയത്ത് മുമ്പേ പോലെയുള്ള ഒരു വളരെ ഇമോഷണലായിട്ടുള്ളൊരു കഥ ശ്രീനിവാസൻ മറ്റ് സംവിധായകർക്ക് എഴുതിയിട്ടില്ല, ചമ്പക്കുളം തച്ചൻ പോലെ എഴുതിയിട്ടില്ല.
അത് തീർച്ചയായിട്ടും ചില അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ശ്രീനിവാസിന് എന്തും വഴങ്ങും എന്നുള്ളതാണ്. ഇപ്പോൾ ശ്രീനിവാസൻ സ്വന്തമായിട്ട് സംവിധാനം ചെയ്യുമ്പോൾ വടക്കുവ കേന്ദ്രവും ചിന്താവിഷ്ടയ ശ്യാമളയൊക്കെ ചെയ്യുമ്പോൾ ശ്രീനിക്ക് ശ്രീനിൻ്റെതായ ഒരു ശൈലി അതിൽ കൊണ്ടുവരാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എന്തും വഴങ്ങുന്ന വലിയൊരു എഴുത്തുകാരനാണ് ശ്രീനിവാസൻ, യാതൊരു സംശയമില്ല. അഴകരാവണൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു സിനിമയാണ് അഴകരാവണൻ. കാരണം ആ രീതിയിൽ ഒരു ചലച്ചിത്രകാരൻ എന്നുള്ള രീതിയിൽ എന്നും ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് എൻ്റെ സിനിമകൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സിനിമ അഴകരാവണനാണ്. അത് ശ്രീനിവാസൻ്റെ സ്ക്രിപ്റ്റാണ്. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ട് സംഭവിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ എനിക്ക് മാത്രമല്ല, ഞാനും ശ്രീനിവാസനും ചേർന്ന് മാത്രമല്ല സിനിമ ഉണ്ടാവാത്തത്. സത്യനന്ദിക്കാടും ശ്രീനിവാസനും ചേർന്ന് സിനിമ ഉണ്ടാകുന്നില്ല, പ്രിയദർശനും ശ്രീനിവാസനും ചേർന്നിട്ട് സിനിമ ഉണ്ടാകുന്നില്ല എന്ന് പറയുമ്പോൾ ശ്രീനിവാസനെ ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പലപ്പോഴും അതിനുള്ള ശ്രമം നടത്തുന്നുണ്ട് ശ്രീനി വെച്ചിട്ട് സ്ക്രിപ്റ്റ് എഴുതാൻ. അപ്പോൾ ശ്രീനി ഒഴിഞ്ഞു മാറിയിട്ട് ശ്രീനിയുടേതായ ഒരു ഇതിലേക്ക് ഒതുങ്ങുന്നതാണോ അതോ ശ്രീനിക്ക് വേറെന്തെങ്കിലും ഇതുണ്ടോ എനിക്കറിയില്ല. പക്ഷേ എങ്കിൽ പോലും പലപ്പോഴും ചോദിക്കുമ്പോൾ ഒഴിഞ്ഞു മാറുന്നുണ്ട് ശ്രീനി, ഇപ്പോൾ അത് പറ്റുന്നില്ല എന്നുള്ള. അത് പല സംവിധായകർക്കും ഇപ്പോൾ പഴയ പോലെ ശ്രീനിയുടെ കിട്ടുന്നില്ല എന്നുള്ളത് സത്യമാണ്. രാജ്യത്തിന് പുറത്തുള്ള പല സിനിമകളിലും ചലച്ചിത്ര പ്രവർത്തകരും സിനിമ കഴിയുന്നതോറും റിഫൈൻഡ് ആകുകയാണ് ചെയ്യുക. അവരുടെ ആദ്യകാലങ്ങളിലുള്ള സിനിമകളും അവർ പിന്നീടെടുത്ത അവരേറ്റവും ഒടുവിൽ ചെയ്തു പോയ സിനിമകളും നോക്കുമ്പോൾ ഭയങ്കരമായ വ്യത്യാസം കാണാം. അവരുടെ ഒരു ഏത് മേഖലയിലാണെങ്കിലും ആ ഇരുത്തം വരൽ അതിനകത്ത് നമുക്ക് ദർശിക്കാൻ സാധിക്കും. പറച്ച് ആഖ്യാനത്തിലാണെങ്കിലും അവരുടെ തിരഞ്ഞെടുക്കലുകളിലാണെങ്കിലും ഒക്കെ ഈ അങ്ങ് പറഞ്ഞ പോലെ ഞാനും പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. തിരിച്ച് നമ്മൾ ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് ചോർന്നു പോവുകയാണ്. അതെന്താ അങ്ങനെ സംഭവിക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. എന്താണെന്ന് എനിക്കും ഞാൻ എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. കാരണം ഇപ്പോൾ ഇവിടെ ബഹു പറഞ്ഞപ്പോഴാണ്, അതായത് കുറസോവ 80 വയസ്സ് കഴിഞ്ഞിട്ടാണ് ഡ്രീംസ് എടുത്തത്. അതുപോലെ നമ്മളിപ്പോൾ ബെർഗുമാനൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ അവരുടെ അവസാനകാലത്തെ സിനിമകളും അതേപോലെ മികച്ചതായിരുന്നു. അപ്പോൾ അത് മലയാളത്തിൽ സംഭവിക്കുന്നില്ല. മലയാളത്തിലെ ഇന്ത്യൻ സിനിമയിൽ പലർക്കും അത് സംഭവിച്ചിട്ടുണ്ട്. ഈവൻ സത്യേന്ദ്രയുടെ കാര്യം വരെ എടുത്തു കഴിഞ്ഞാൽ അവസാനകാലത്തെ സിനിമകൾ മോശമായിരുന്നു എന്ന് പറയുന്നൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് എനിക്കറിയില്ല. അതൊരു യാഥാർത്ഥ്യമാണ്, അത് നമ്മൾ തിരിച്ചറിയണം. ഈ ചലച്ചിത്ര പ്രവർത്തകർ തിരിച്ചറിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഭയപ്പെടുന്ന ഒരു കാര്യം അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഓരോ സിനിമയും വളരെ ക്രൂഷ്യലാണ്. എങ്ങനെയാണ് സമീപിക്കേണ്ടതെന്ന് എനിക്കറിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പുതിയ സിനിമയെക്കുറിച്ച് ആലോചിക്കുമ്പോഴും മനസ്സിൽ വന്നു പോകുന്നത് എന്താണ്, എന്തായിരിക്കണമെന്നാണ്? ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്ന ഒരു സിനിമ തീർച്ചയായിട്ടും മമ്മൂട്ടി എന്ന് പറയുന്ന നടനെ കഴിയുന്നതും പ്രയോജനപ്പെടുത്താവുന്ന ഒരു സിനിമയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് തുടർന്ന് വരുന്ന ചില പ്രോജക്റ്റുകളിലും ഞാൻ ഒന്ന് എൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റ് എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ മനസ്സിൽ അതിൻ്റെ തിരക്കഥയുടെ വർക്കിലാണ്. ഇതിൻ്റെ പാരലായിട്ട് തന്നെ മാധവക്കുട്ടിയുടെ ജീവിതമാണ്. കമലാദാസിനെ കുറിച്ച് ഒരു സിനിമ ഞാൻ ചെയ്യുന്നുണ്ട്. അത് മിക്കവാറും ഒരുപക്ഷെ 2015 ശേഷമായിരിക്കും സംഭവിക്കുക. വിദ്യാബാലനാണ് ആ കഥാപാത്രത്തെ അവതരിപ്പിക്കാനായിട്ട് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ഞാൻ അവരോട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തിരക്കഥയിലാണ് ഇപ്പോൾ ഞാൻ ശരിക്കും പറയുന്നത്. അതിനുവേണ്ടിയിട്ടുള്ള ഒരു പ്രാരംഭ പ്രവർത്തനങ്ങളിലാണ്. മാധവിക്കുട്ടിയുടെ ജീവിതം പൂർണ്ണമായിട്ട് പഠിക്കാനുള്ളൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എനിക്കറിയാവുന്ന രീതിയിൽ. കാരണം പൂർണ്ണമായിട്ട് അവരുടെ ജീവിതം നമുക്ക് പഠിക്കാൻ കഴിയില്ല. അവരുടെ പുസ്തകങ്ങളിൽ കൂടിയും അവരുടെ എഴുത്തിലൂടെയും അവരുടെ അനുഭവക്കുറിപ്പുകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ എന്താണ് മാധവിക്കുട്ടി, ആ മാധവിക്കുട്ടി ഒരു വായനക്കാരൻ എന്നുള്ള രീതിയിൽ, ഒരു ചലച്ചിത്രകാരൻ എന്നുള്ള രീതിയിൽ ഞാനെങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്? ഇപ്പോൾ മറ്റൊരാൾ നോക്കിക്കാണുന്ന മാതിരി എനിക്ക് നോക്കിക്കാണാൻ കഴിയില്ല. ഓരോരുത്തരും ഓരോ രീതിയിലാണ് കമലാദാസിനെ വായിക്കുന്നത്. എനിക്ക് നന്നായിട്ടറിയാം. അവരെക്കുറിച്ച് നമുക്ക് കേട്ടുകേൾവിയുള്ള കുറേ കഥകൾ, അത് യാഥാർത്ഥ്യമായിട്ട് എത്രമാത്രം പൊരുത്തപ്പെട്ടു പോകുന്നു നമുക്കറിയില്ല. ഈവൺ എൻ്റെ കഥയിൽ അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ പോലും നമുക്ക് പൊരുത്തക്കേടുകളുണ്ട്. അവർ എൻ്റെ പിന്നീട് പറഞ്ഞിട്ടുണ്ട് പലതും ഫാൻറ്റസി ആയിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ അവരുടെ ജീവിതം പകർത്തുക എന്ന് പറയുന്നത് വലിയ വെല്ലുവിളിയാണ്. അത് ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഒരു ചലച്ചിത്രം എന്നുള്ള രീതിയിൽ ഞാൻ കാണുന്ന ഏറ്റവും വലിയൊരു ഒരു ത്രില്ല്. അതിൻ്റെ ഒരു ശ്രമത്തിലാണ് ഞാൻ. സെല്ലുലോയിഡിൻ്റെ ഇതിന് എപ്പോഴും പറഞ്ഞു കേട്ടത് ഒന്ന്, മലയാള സിനിമ ചെയ്യേണ്ടിയിരുന്ന, കുറേ നാൾ മുമ്പ് തന്നെ ചെയ്യേണ്ടിയിരുന്ന ഒരു ട്രിബ്യൂട്ടായിരുന്നു അത്. അതിന് കാണിച്ചൊരു ധൈര്യം ഒന്ന്. രണ്ട്, ഒരു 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 കല എന്ന നിലയ്ക്ക് മലയാളത്തിലെ ഒരു സംവിധായകൻ എടുക്കേണ്ട ഒരു സിനിമ എന്ന നിലയ്ക്ക് അതിനുള്ള ധൈര്യം കാണിച്ചതിന്. മൂന്ന്, ഇത്രയും ചേർന്ന് വരുമ്പോൾ പലപ്പോഴും സംഭവിക്കുക അതിന് വാണിജ്യപരമായ ലാഭം ഉണ്ടാകുമോ എന്നുള്ളതാണ്. സെല്ലുലോയിഡിനെ സംബന്ധിച്ച് അത് വാണിജ്യ തലത്തിലും അങ്ങക്ക് നഷ്ടം സംഭവിപ്പിച്ചിട്ടില്ല അല്ലേ? ഇല്ല, വിജയമുണ്ടായ സിനിമയാണ്, സാമ്പത്തികമായിട്ട് വിജയമുണ്ടായ സിനിമയാണ്. അപ്പോൾ അതൊരു ഒരു എന്നെ സംബന്ധിച്ചോളം ഈ മൂന്ന് ഘടകങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഞാൻ വേറെ രീതിയിൽ പറഞ്ഞാൽ ഒരു ഭാഗ്യമായിട്ടോ പുണ്യമായിട്ടോ കണക്കാക്കുകയാണ്. കാരണം ജെ സി ഡാനിയൽ എന്ന് പറയുന്ന മലയാള സിനിമയുടെ പിതാവിനെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ തുനിഞ്ഞ ഒരു ചലച്ചിത്രകാരന്, എനിക്ക് മുമ്പുള്ള ഒരുപാട് പ്രതിഭാധനരായ ചലച്ചിത്രകാരന്മാർക്ക് വേണമെങ്കിൽ സിനിമയാക്കാമായിരുന്നു. അവരുടെ കണ്ണിൽ എന്തുകൊണ്ടത് കാണാതെ പോയി എന്ന് എനിക്കറിയില്ല. ഈവൺ അടൂർ ഗോപാലകൃഷ്ണൻ, അടൂർ സാറിനോട് ഞാൻ നേരിട്ട് അക്കാര്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്,
അദ്ദേഹത്തിന് ജെസി ഡാനിയലിനെ നേരിട്ട് അറിയാമായിരുന്നു. അദ്ദേഹം നേരിട്ട് കണ്ടിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹം ജെസി ഡാനിയലിനെ കുറിച്ചൊരു സിനിമ ചെയ്തില്ല. എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് എനിക്ക് ആ ഭാഗ്യം കിട്ടിയതെന്ന് ഞാൻ അദ്ദേഹത്തോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെൻ്റെ ഒരു പുണ്യമായിട്ടോ അതല്ലെങ്കിൽ ഒരു നിയോഗമായിട്ടോ ആണ് ഞാനതിനെ കണക്കാക്കുന്നത്, എന്നിലേക്ക് വന്നൊരു നിയോഗമായിട്ട്. അത് അങ്ങനെ ഒരു ചിന്ത വന്നപ്പോൾ ഞാൻ ഇമ്മീഡിയറ്റായിട്ട് ആ അവസരം ഉപയോഗിച്ചു എന്നുള്ള സത്യമാണ്. കാരണം ഞാൻ കാത്തിരുന്നെങ്കിൽ, അല്ലേ അത് പിന്നീടും ചെയ്യാമെന്ന് പറഞ്ഞ് കാത്തിരുന്നെങ്കിൽ ചിലപ്പോൾ വേറെ ഏതെങ്കിലും ചലച്ചിത്രകാരന്മാർ അതിന് ശ്രമിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ചിന്ത വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇമ്മീഡിയറ്റായിട്ട് അതിൻ്റെ ശ്രമം തുടങ്ങുകയും ചെയ്യുകയും ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം ബോധ്യമായത്, ഒരു സംവിധായകൻ എന്നുള്ള രീതിയിൽ ഞാൻ എന്തോ ഒരു എന്താ പറയുക ഗുരുത്വം എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ ഗുരുക്കന്മാരെ എപ്പോഴും ആ രീതിയിൽ മനസ്സുകൊണ്ട് ആരാധിക്കുന്ന ഒരാളാണ്. അവാർഡുകളെക്കാൾ ഉപരിയായിട്ട് അതല്ലെങ്കിൽ പ്രേക്ഷകർ തന്ന അംഗീകാരം, സിനിമകൾ കണ്ടിട്ട് കിട്ടിയ അംഗീകാരത്തിനേക്കാളും ഉപരിയായിട്ട് ഞാൻ കണക്കാക്കുന്ന ഈ ഒരു സിനിമ ചെയ്യാനുള്ള അവസരത്തെ ഞാൻ ആ രീതിയിൽ എന്താ പറയുക ഒരു സുഹൃതം എന്നൊക്കെയുള്ള രീതിയിൽ തന്നെയാണ് കണക്കാക്കുന്നത്. ഇനിയുള്ള സിനിമകളെക്കുറിച്ച് ആലോചിക്കുമ്പോഴും അതിൽ ഈ പ്രധാനപ്പെട്ട നടന്മാരുടെ സാന്നിധ്യം കൂടി ഉണ്ടാകുന്ന സിനിമകളാകണം, അതോ പുതിയ ആൾക്കാരെ കൂടി ഉൾപ്പെടുത്തി കുറച്ചുകൂടി മെച്ചപ്പെട്ട കഥകൾ പറയണം, അതോ തികച്ചും കഥയ്ക്കും കഥയ്ക്ക് അനുയോജ്യമായ കഥാപാത്രങ്ങളും അതിന് ചേരുന്ന നടന്മാരും തന്നെ വരട്ടെ, അതിന് പറ്റുന്ന എൻവയോൺമെൻറ്റും സഹപ്രവർത്തകരും ആരാണെങ്കിലും മുമ്പോട്ട് സിനിമകൾ ചെയ്യുക എന്നതാണോ അങ്ങയുടെ പ്രധാനപ്പെട്ട ആലോചനയുള്ളത്? ഞാനെന്നും ഒരു സൂപ്പർതാരത്തിൻ്റെ പുറകെ പോകുന്നൊരു സംവിധായകനല്ല, എനിക്കത് അറിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പം ഞാൻ മമ്മൂട്ടി വെച്ചും മോഹൻലാലിനെ വെച്ചും ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ സിനിമകളൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ, ഒരു സിനിമയിൽ പോലും അവരുടെ താരമൂല്യത്തെ ഞാൻ വിപണനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടില്ല. അതെൻ്റെ കഴിവില്ലായ്മയായിട്ടാണ് ഞാൻ കണക്കാക്കുക. ഞാൻ അവരോട് തന്നെ പറയാറുണ്ട്, എനിക്ക് അതിനുള്ള അറിവ് ഇല്ല, കഴിവില്ല, നിങ്ങളെ എങ്ങനെ സ്ക്രീനിൽ ഉപയോഗപ്പെടുത്തണമെന്ന്. ഇങ്ങനെ ഭയങ്കര വെരട്ടിയിട്ടൊക്കെ നിങ്ങളുടെ ഇൻട്രൊഡക്ഷൻ എടുക്കുക, ആ രീതിയിൽ നിങ്ങൾ പ്രസൻറ്റ് ചെയ്യുക, ഒരു താരം എന്നുള്ള രീതിയിൽ നിങ്ങൾ പ്രസൻറ്റ് ചെയ്യുക, എനിക്ക് അറിയാത്തതുകൊണ്ടായിരിക്കാം ഞാൻ അങ്ങനെ ഒന്നും ഒരു സിനിമയിലും ചെയ്തിട്ടില്ല, ഇനിയും ചെയ്യാൻ എനിക്ക് പറ്റില്ല എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. അപ്പോൾ ഞാൻ ഓരോ സിനിമയിലും നോക്കുമ്പോൾ ഒരു വലിയ താരത്തിൻ്റെ സിനിമ ചെയ്യുന്നതിന് മുമ്പോ പിമ്പോ ഞാൻ പുതുമകൾ വെച്ച് സിനിമ ചെയ്തിരുന്നു. ഇപ്പോൾ മഞ്ഞുപോലും കിട്ടി എന്ന് പറയുന്ന താരതമ്യേന എല്ലാവരും പുതുമകളായിട്ടുള്ള സിനിമയ്ക്ക് ശേഷമാണ് ഞാൻ രാപ്പകൽ എന്ന് പറഞ്ഞിട്ട് മമ്മൂട്ടി വെച്ചൊരു സിനിമ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇമ്മീഡിയറ്റ് ഞാൻ കറുത്ത പക്ഷികൾ ചെയ്തപ്പോഴും മമ്മൂട്ടി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ അതിൻ്റെ അകത്ത്. മമ്മൂട്ടിയുടെ താര മൂല്യത്തെ ഞാൻ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഞാനത് ഒരിക്കലും നോക്കുന്ന ഒരാളല്ല. കമലിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിലും രീതിയിലും മലയാളത്തെയും കേരളത്തിലെ പ്രേക്ഷകരെയും തൊടുന്ന അല്ലെങ്കിൽ പ്രചോദിപ്പിക്കുന്ന സിനിമകൾ ഇനിയും ഉണ്ടാകട്ടെ എന്നാണ് ആശംസ. അതിന് കാലത്തിൻ്റെ അനുമതി കൂടി ഉണ്ടാവട്ടെ. താങ്ക് യു. താങ്ക് യു സർ.